ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു AMFL. ഞാൻ ഒരു പുതിയ വീഡിയോ ഇന്ന് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഒരു അൺബോക്സിംഗ് ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. ഒരു സ്മാർട്ട് വാച്ചിൻ്റെ അൺബോക്സിംഗ് ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് കാണിക്കാൻ പോകുന്നത്. നോയ്സിൻ്റെ ColorFit Pro 3 എന്നൊരു സ്മാർട്ട് വാച്ചിൻ്റെ ആയിരിക്കും അൺബോക്സിംഗ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. സോ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ഗൈസ് നോയ്സിൻ്റെ ColorFit Pro 3 എന്ന സ്മാർട്ട് വാച്ച്. ഇങ്ങനെയാണ് നമ്മളുടെ കയ്യിൽ ഇത് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ആദ്യം ബോക്സ് ഓപ്പൺ ചെയ്തതിന് മുമ്പ് നമുക്ക് എന്തൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് നോക്കാം. സോ ഫ്രണ്ടിൽ ColorFit Pro 3 എന്ന് എഴുതിയിട്ട് അവരുടെ വാച്ചിൻ്റെ ഇമേജും പടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ അടുത്ത സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ എന്നതാ പറയേണ്ടതെന്ന് പറഞ്ഞാൽ #1 വിയറബിൾ വാച്ച് ബ്രാൻഡ് ഇൻ ഇന്ത്യ, അങ്ങനെ അവരുടെ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എഴുതിയേക്കണം. അടുത്ത സൈഡിൽ എഴുതിയേക്കുന്നത് ലിസൺ ടു ദ നോയ്സ് വിത്തിൻ, ലിസൺ ടു ദ നോയ്സ് വിത്തിൻ എന്നാണ് എഴുതിയേക്കുന്നത്. പിന്നെ താഴെയായിട്ട് അതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ ബ്രാൻഡിൻ്റെ പേര്, പ്രോഡക്റ്റ് നെയിം, കളർ ജെറ്റ് ബ്ലാക്ക് ആണ് വന്നേക്കുന്നത്. പിന്നെ സൈസ് എത്രയുണ്ട്, 40 ആണ്, വെയിറ്റ് എത്രയുണ്ട്, അങ്ങനെയുള്ള ഡീറ്റെയിൽസാണ് ഈ ഒരു ബോക്സിൽ ഔട്ടറിൽ നമുക്ക് കാണുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കടക്കാം. നമുക്കപ്പോൾ ബോക്സിന് ഉള്ളിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇതിനുള്ളതെന്ന് നമുക്ക് നോക്കാം. നേരെ ആദ്യം നമ്മൾ ബോക്സ് നേരെ ഇങ്ങനെ ഓപ്പൺ ആക്കി എടുക്കുന്നതാണ്. നേരെ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ നോയ്സിൻ്റെ ഒരു ബ്രാൻഡാണ് കാണുന്നത്. ഇവിടുന്ന് നേരെ നമ്മളിത് ഓപ്പൺ ചെയ്യുകയാണ് വേണ്ടത്. ഇവിടുന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇങ്ങനെ ഒരു സംഭവമാണ് കിട്ടുന്നത്. ഇത് ഇവരുടെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ എന്തൊക്കെയാണുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോയ്സിൻ്റെ ഒരു മാനുവലാണ്. ഇതിൻ്റെ അകത്താണ് ഈ വാച്ചിൻ്റെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇതെന്തൊക്കെയാണ് വാച്ചിലുള്ളത്, അതിൻ്റെ എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഇതിലുള്ളത്, പിന്നെ ഇതിനകത്ത് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, ഇത് എങ്ങനെയാണ് ഫോണുമായിട്ട് സിങ്ക് ആക്കുന്നത്, അങ്ങനെ എല്ലാം പറയുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു മാനുവലാണ്. അത് കൂടാതെ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ വാറണ്ടി കാർഡാണ്. ഇതെങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നൊക്കെയുള്ള ഡീറ്റെയിൽസാണ് അതിൽ വരുന്നത്. നമുക്ക് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി ബോക്സിലേക്ക് എന്തൊക്കെയാണ് കടക്കാം. നമ്മൾ ബോക്സ് എല്ലാം ഓപ്പൺ ആക്കി വരുമ്പോൾ നേരെ ആദ്യം കാണുന്നത് നോയ്സിൻ്റെ ColorFit Pro 3 വാച്ചാണ്. നേരെ ഇങ്ങനെ പുറത്തേക്ക് എടുത്തിട്ട് ഈ ബോക്സ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എന്താണെന്ന് ആദ്യം വാച്ചിലേക്ക് നോക്കാം. ഇതാണ് നമ്മളുടെ കയ്യിൽ കിട്ടുന്ന വാച്ച്. ഇതൊരു ജെറ്റ് ബ്ലാക്ക് കളറാണ്. ഇനി നമുക്ക് വാച്ച് ഇത് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നേരെ ഈ ബോക്സിനകത്ത് വേറെ എന്തൊക്കെ ഉണ്ടെന്നാണ് നോക്കേണ്ടത്. ഈ ബോക്സ് ഫുള്ളായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ഇനി ചാർജിങ് കേബിളാണ്. ഇതിൻ്റെ ചാർജിങ് കേബിളാണ്. ഇതെങ്ങനെയാണ് ചാർജ് ചെയ്യേണ്ടതെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് ഒരു മാഗ്നറ്റിക് സ്ട്രൈപ്പാണ് യൂസ് ചെയ്യുന്നത്. മാഗ്നറ്റിക് ചാർജിങ് ആണ്. സോ ഒരു കപ്പിൾ ഓഫ് അവേഴ്സ് കൊണ്ട് തന്നെ ഈ ഒരു ബാറ്ററി ഫുൾ ചാർജ് ആവും. ഇനി നമുക്ക് നേരെ വാച്ചിലേക്ക് കടക്കാം. ഇതാണ് ഗൈസ് ColorFit Pro 3 നോയ്സ് എന്ന ബ്രാൻഡിൻ്റെ. സോ ഇതായിരുന്നു നമ്മളുടെ നോയ്സിൻ്റെ ColorFit Pro 3 എന്ന സ്മാർട്ട് വാച്ചിൻ്റെ അൺബോക്സിങ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇതുപോലെ നല്ല കുറേ വീഡിയോസ് എൻ്റെ ഈ ചാനലുണ്ട്. ഇതുപോലെ അൺബോക്സിങ്ങും റിവ്യൂവും ചെയ്ത കുറേ വീഡിയോസ് ഉണ്ട്. അതുകൂടാതെ ഞാൻ എൻ്റെ ഈ ചാനൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത് ഫിറ്റ്നസ് ആണ്. അപ്പോൾ നല്ല വർക്കൗട്ട് വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് എങ്ങനെ ഫാറ്റ് കുറയ്ക്കാം, എങ്ങനെ മസിൽ ബിൽഡ് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം എന്നുള്ള വീഡിയോസും എൻ്റെ ഈ ചാനലുണ്ട്. എല്ലാവരും അത് മറക്കാതെ കാണുക. അതുകൂടാതെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൂടാതെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പുതിയ പുതിയ അപ്ഡേറ്റ്സും പുതിയ പുതിയ വീഡിയോകളും എല്ലാ വീക്കിലും ലഭിക്കാനായിട്ട് ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും എൻ്റെ ബൈ ഗൈസ്.